അമിതമായ കോട്ടുവായ ഒരു അപകട സൂചനയും പെട്ടെന്നെത്തി നമ്മുടെ ജീവൻ തന്നെ കവരുന്ന ഒരു സംഗതിയാണ് ഹൃദയാഘാതം. ഹൃദയത്തിലേക്കുള്ള രക്തമൊഴുക്ക് തടസ്സപ്പെടുത്തുന്ന ഈ അവസ്ഥയെ സംബന്ധിച്ച് ശരീരം നൽകുന്ന ഒരു അപകട സൂചനയാണ് അമിതമായ കോട്ടുവായ. പലപ്പോഴും ഉറക്കമില്ലായ്മയുടെ ഒരു ലക്ഷണമായിട്ടാണ് നാം കോട്ടുവായെ കാണുന്നത്. എന്നാൽ നല്ല ഉറക്കം കിട്ടിയിട്ടും ക്ഷീണമൊന്നും ഇല്ലാത്തപ്പോഴും ദിവസങ്ങളോളം കോട്ടുവായ വന്നാൽ സൂക്ഷിക്കുക. അത് ഗൗരവകരമായ ഒരു ആരോഗ്യ പ്രശ്നത്തിന്റെ ലക്ഷണമാകാം. തലച്ചോറ് ട്യൂമർ, ചുഴലിദിനം, മൾട്ടിപ്പിൾ സ്ക്ലെറോസിസ്, കരൾ രോഗം, താപനില നിയന്ത്രിക്കാനുള്ള ശരീരത്തിന്റെ കഴിവുകേട് എന്നിവയുടെ എല്ലാ ലക്ഷണമാണ് കോട്ടുവായ. പഠനങ്ങളനുസരിച്ച് വായ്ക്കോട്ട നമ്മുടെ രക്തത്തിലേക്ക് കൂടുതൽ ഓക്സിജൻ എത്തിക്കാൻ സഹായിക്കും.